നമസ്കാരം. പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിക്ക് ഇത് കലികാലമാണ്. അത്തരം വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മമതാ ബാനർജി നൽകിയ സൈക്കിൾ നിരസിച്ച് പശ്ചിമ ബംഗാളിലെ വിദ്യാർത്ഥിനി രംഗത്തെത്തിയിരിക്കുന്നു. ബംഗാളിലെ ബീർഭൂം ജില്ലയിലെ മൗത്രിഷ ദേയ് എന്ന പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ് മമതാ ബാനർജി നൽകിയ സൈക്കിൾ നിരസിച്ചത്. ബിജെപി നേതാവായ തന്റെ പിതാവിനെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തിരിക്കുന്നതിനെതിരെയുള്ള പ്രതിഷേധമായാണ് മമതാ സർക്കാർ നൽകിയ സൈക്കിൾ നിരസിക്കാൻ തീരുമാനിച്ചതെന്നാണ് മൗത്രിഷ പറയുന്നത്. രാപ്പൂർഘട്ടിലെ കുസുമി ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് മൗത്രിഷ. സൈക്കിൾ സ്വീകരിക്കാൻ താല്പര്യമില്ലെന്ന് വ്യക്തമാക്കി മൗത്രിഷ ബന്ധപ്പെട്ട അധികൃതർക്ക് കത്തെഴുതുകയായിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ 17 കള്ളക്കേസിൽ കുടുക്കി മൗത്രിഷയുടെ അച്ഛൻ സുശാന്ത് ദേയിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അച്ഛൻ പോലീസ് കസ്റ്റഡിയിലായതിനെ തുടർന്ന് താനും കുടുംബവും വളരെയേറെ കഷ്ടതകൾ അനുഭവിച്ചുവെന്ന് മൗത്രിഷ വ്യക്തമാക്കി. കള്ളക്കേസിൽ അറസ്റ്റിലായതിനെ തുടർന്ന് 35 ദിവസം പോലീസ് കസ്റ്റഡിയിലായിരുന്ന സുശാന്ത് നിലവിൽ ജാമ്യത്തിലിറങ്ങിയിരിക്കുകയാണ്. മമതാ ബാനർജി നൽകിയ സൈക്കിൾ സ്വീകരിക്കേണ്ടത് മകളുടെ സ്വന്തം തീരുമാനമാണെന്നും മറ്റാരും അതിനായി നിർബന്ധിച്ചിട്ടില്ലെന്നും സുശാന്ത് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. സബൂജ് സതി പദ്ധതി പ്രകാരം 9 മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥികളിലെ കുട്ടികൾക്ക് സൗജന്യമായി മമതാ സർക്കാർ സൈക്കിൾ നൽകി വരുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കായി 2015 തൃണമൂൽ സർക്കാർ പദ്ധതി ആവിഷ്കരിച്ചത്. ഇതേ സമയം തന്നെയാണ് മമതയ്ക്ക് വൻ തിരിച്ചടിയായി തൻ്റെ മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ച രാജീവ് ബാനർജി BJP അംഗത്വം സ്വീകരിച്ച സംഭവം ഉണ്ടായിരിക്കുന്നത്. ഡൽഹിയിലെത്തിയാണ് അദ്ദേഹം പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. ഹൗറ ജില്ലയിലെ വള്ളി മണ്ഡലം MLA വൈശാലി ഡാൽമിയ, ഹുഗ്ലി ജില്ലയിലെ ഉട്ടാർപര മണ്ഡലം MLA പ്രഭീർ ഗോശാൽ, ഹൗറ മുൻ മേയർ രതീഷ് ചക്രവർത്തി, തൃണമൂൽ കോൺഗ്രസ് അനുഭാവിയായിരുന്ന നടൻ രുദ്രാണിൽ ഘോഷ് എന്നിവരും രാജീവ് ബാനർജിക്കൊപ്പം BJPയിൽ ചേർന്നിട്ടുണ്ട്. അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്താൻ കഴിഞ്ഞ ദിവസമാണ് ഇവർ ഡൽഹിയിലെത്തിയത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ സാന്നിധ്യത്തിലായിരുന്നു നേതാക്കൾ പാർട്ടി അംഗത്വം സ്വീകരിച്ചതും. BJP ദേശീയ ജനറൽ സെക്രട്ടറി കൈലാഷ് വിജയ് വർഗീയം ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഇവർ കൂടി പാർട്ടിയിൽ എത്തിയതോടെ ബംഗാളിൽ BJPയുടെ ശക്തി വർദ്ധിപ്പിക്കുമെന്ന് അമിത്ഷാ പറയുകയും ചെയ്തു. സുവർണ ബംഗാളിനായുള്ള പോരാട്ടത്തിന് ഇനി കൂടുതൽ കരുത്ത് പകരുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. മോദി സർക്കാർ ജനങ്ങളെ സേവിക്കുക എന്ന ലക്ഷ്യത്തിലാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ബന്ധുക്കളെ സേവിക്കുക എന്നതാണ് മമതയുടെ ലക്ഷ്യമെന്നും ഷാ പരിഹസിക്കുകയും ചെയ്തിരുന്നു. ഈ വർഷം നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ വിപുലമായ പ്രചാരണ പരിപാടികളാണ് BJP ബംഗാളിൽ നടത്തിവരുന്നത്. ദേശീയ നേതാക്കളെല്ലാം ബംഗാളിലെ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പ്രചാരണത്തിൽ പങ്കെടുക്കുന്നുമുണ്ട്. ജയ് ശ്രീരാമിനെ അപമാനിക്കുന്ന മമതയുടെ പാർട്ടിക്ക് ഒരിക്കലും സ്വന്തം പാർട്ടി അംഗങ്ങളെ നിലനിർത്താനാവില്ലെന്ന് സ്മൃതി ഇറാനി പറയുകയും ചെയ്തു. ജയ് ശ്രീരാം മുദ്രാവാക്യത്തെ നിങ്ങൾ ഉപേക്ഷിച്ചു, എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ രാമക്ഷേത്രം നിർമ്മിക്കുന്നു, രാമരാജ്യം ബംഗാളിൻ്റെ വാതിൽക്കലെത്തിയിരിക്കുന്നുവെന്നും സ്മൃതി പറയുകയുണ്ടായി. തൃണമൂൽ കോൺഗ്രസ് എന്നാൽ ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, ഒരു സ്വകാര്യ കമ്പനിയാണ്. February 28 ആവുന്നതോടെ കമ്പനി പോലും ഇല്ലാതാവും, ആരും പാർട്ടിയിൽ ബാക്കിയുണ്ടാവില്ലെന്ന് അടുത്തിടെ തൃണമൂൽ കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്ന സുവേന്ദു അധികാരി പറയുകയും ചെയ്തിരുന്നു.